Hi friends, welcome back to our channel D3 Creations. അപ്പോൾ നമ്മൾ ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ ചോദിക്കുന്നത് എന്താ വീഡിയോസ് ഒന്നും ഇടാത്തതെന്ന്. അപ്പോൾ സ്കൂളൊക്കെ തുറന്നുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സാധനം കൈ കിട്ടിയപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. മ്യൂസിക്കുമായി ബന്ധപ്പെട്ട ഒരു ഐറ്റത്തിൻ്റെ ഒരു വെടിക്കെട്ട് ഐറ്റത്തിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ സാധനം എടുത്തുകൊണ്ട് വരാം. അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഗൈസ് ഇതാണ് ഐറ്റം. നല്ല വെയിറ്റ് ആണ്, അതുകൊണ്ട് രണ്ടുപേരും കൂടെ പിടിക്കുന്നത്. ഇതെന്ന് പറയുന്നത് മിവി എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനിയുടെ ഫോർട്ട് S100 എന്ന് പറയുന്ന 100 വാട്ട്സിൻ്റെ സൗണ്ട് ബാറാണ്. അപ്പോൾ ഈ ഒരു വെടിക്കെട്ട് ഐറ്റത്തിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗൈസ് നമുക്കതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിനകത്ത് തുറന്നപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു പെട്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിലുള്ള ഒരു ചെറിയ പെട്ടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ അകത്തൊരു ചാർജർ, പിന്നെ 2 ബാറ്ററി ഉണ്ട്, പിന്നെ ഉള്ളത് ഒരു അഡാപ്റ്ററാണ്. ഇത്രയും സാധനമാണ് ഈ ഒരു പെട്ടി വരുന്നത്. നമുക്കിനി ഈ ഒരു വലിയ പെട്ടി ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിന്ന് തുറന്ന് നോക്കാം. നല്ല അടിപൊളി പാക്കിംഗ് ആണ്. ഇതൊട്ടും കുലുങ്ങാതെ നല്ല സേഫ് ആയിട്ടുള്ള ഒരു പാക്കിംഗ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഒരു റിമോട്ട് ഉണ്ട്. ഇതിന് കൂടെയുള്ള യൂസർ മാനുവലാണിത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ സാധനം എല്ലാം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ ആണെങ്കിലും നല്ല ഡിസൈൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ഫിനിഷിംഗ് ആണ്. ഇതൊരു മെറ്റാലിക് ബോഡിയാണ്. ഇവിടെ മിവിയുടെ ഒരു ബാഡ്ജിങ് ഒക്കെ കാണാൻ സാധിക്കും. ഇത് നല്ല ബിൽഡ് ക്വാളിറ്റി ആണ്. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പവർ ബട്ടണും വോളിയം കൂട്ടാനും കുറയ്ക്കാനുമുള്ള ബട്ടൺസും ഒക്കെ ഇവിടെ കാണാം. ഇവിടെ ആയിട്ട് HDMI കേബിൾ കൊടുക്കാനും കൊയാഷ്യൽ പോർട്ടിൻ്റെയും USB പോർട്ടിൻ്റെയും ഒക്കെ നമുക്ക് ഓരോ ഇൻപുട്ട് കൊടുക്കാൻ വേണ്ട എല്ലാം ഇവിടെ ഈ ഒരു ബാക്കിൽ തന്നെയുണ്ട്. നല്ല അടിപൊളി ഫിനിഷിംഗ് ആണ്. പിന്നെ ഇവിടെ ബുഷും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് തന്നെ ഒരു സ്ഥലത്ത് വെക്കാനൊക്കെ സാധിക്കും. അപ്പം നമുക്കിതൊരു പാട്ട് വെച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ഇതൊരു TV-യിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വീട് കുലുങ്ങുന്ന സൗണ്ട് കിട്ടും. ഒരു ഹോം തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടും എന്നുള്ളതാണ് ഈ ഒരു കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ ഇതിൽ ഭിത്തിയിലൊക്കെ ഉറപ്പിച്ചിട്ട് നമുക്കിത് വെക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു മിവിയുടെ ഒരു സൗണ്ട് ബാറ് ഇങ്ങനെ റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. കറണ്ടിൽ നേരിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഗൈസ് ഇതിൻ്റെ റേറ്റ് കൊടുത്തിരിക്കുന്നത് 9,999 രൂപയാണ്. അപ്പോൾ നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ ഇതിനൊരു 4,500 മുതൽ 4,999 രൂപ വരെയുള്ള പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇത് വാങ്ങണമെന്ന് താല്പര്യം ഉണ്ടെങ്കിലും ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ സൗണ്ട് ബാറിൻ്റെ ഇത് 100 വാൾട്ടിൻ്റെയാണ്. ഇതിലെ 60 വാൾട്ടിൻ്റെ സൗണ്ട് ബാർ 2,500 രൂപ മുതൽ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്കിനി അടിപൊളി വീഡിയോ വരുന്നവരേക്കും ബൈ.